മിക്സ് ആൻഡ് മേക്ക് വിത്ത് ഷെസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ചുരിദാറിൽ ഇത് ഒരു പുതിയ ചുരിദാറാണ്, പക്ഷേ ഇതിൽ കുത്തി കീറൽ വന്നു കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നീറ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് അത് റിപ്പയർ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതിൽ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു ഹോളാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു എൽ ഷേപ്പ് പോലെ, പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെയാണ് കുത്തി കീറിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമ്മൾക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ക്യാൻവാസ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ നെക്കൊക്കെ ചെയ്യുന്ന ക്യാൻവാസ് ഉണ്ടല്ലോ, അതിൽ ഇതുപോലൊരു നമ്മുടെ ഹോളിൻ്റെ അനുസരിച്ച് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഗമ്മുള്ള പോർഷൻ നമ്മൾ ഇതുപോലെ അയൺ ചെയ്തെടുക്കുക. ബാക്കിൽ വെച്ചിട്ട് അയൺ ചെയ്യുമ്പോൾ നമ്മൾ ആ ഷേപ്പ്, ആ ക്ലോത്ത് അതുപോലെ തന്നെ കറക്റ്റ് നീറ്റാക്കി വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കുക. അപ്പോൾ അവിടെ ഹോളില്ലാത്ത പോലെ തന്നെ വരും. അപ്പോൾ ഈ ഹോളാണ് കണ്ടോ, ഇങ്ങനെ വരുന്ന ഹോളാണ് നമ്മൾ അയൺ ചെയ്തെടുത്തപ്പോൾ കണ്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതില്ല, പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതാണ് ഉൾവശം. ആ ഒരു ഷേപ്പിൽ ഞാനൊരു സ്ക്വയർ പോലെ കട്ട് ചെയ്തെടുത്ത് അയൺ ചെയ്ത് എടുത്ത് വന്നപ്പോഴത്തേക്ക് കണ്ടോ, പുറത്തുനിന്ന് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒട്ടും നമുക്കറിയില്ല, ആ ക്ലോത്ത് എല്ലാം അതുപോലെ തന്നെ വെച്ചിട്ട് വേണം അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അറിയണമെങ്കിൽ തന്നെ ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വെക്കണമെങ്കിൽ വെക്കാം, ചിലപ്പോൾ അത് കുറച്ച് കഴുകുമ്പോൾ ചിലപ്പം പോകും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഇങ്ങനെ സ്ക്വയറാക്കി ഉള്ളിലേക്ക് കയറ്റി നമ്മൾ ചിലന്തി വല പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊരു ബോക്സ് പോലെ വരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി. സാധാരണ സ്റ്റിച്ച് തന്നെ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കുത്തി നിർത്തി അതേ കളറിൽ തന്നെ നൂലെടുക്കുക. അതിനുശേഷം ഇതുപോലെ തിരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഔട്ടർ ലൈനായിട്ട് ഇങ്ങനെ വരച്ച് അതിനുശേഷം ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ലൈൻ പോലെ കൊടുക്കുക കേട്ടോ. ഒത്തിരി സ്പേസ് ഇടണ്ട, ഒട്ടും സ്പേസ് ഇടാതെ തന്നെ കൊടുക്കുക. എങ്കിലും നമുക്കത് തടിച്ചൊന്നും നിൽക്കത്തില്ല, പുറത്തേക്ക് കാണത്ത് പോലുമില്ല. ഇതിപ്പം പ്ലെയിൻ അല്ല, പ്ലെയിൻ കളറാണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം, വലിയ വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ. സെയിം കളർ ത്രെഡ് ഇടാനായിട്ട് ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ ഉള്ളിലേക്ക് വന്ന് ഇവിടെ വന്ന് കുത്തി നിർത്തുക. അതിനുശേഷം അടുത്ത ലൈൻ ഇങ്ങനെ നിർത്തിയിട്ടൊന്നും തുടങ്ങണ്ട, അപ്പുറത്തുനിന്ന് തന്നെ തുടങ്ങി പോവുക കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് വന്ന് നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ട് അവസാനിപ്പിക്കുക. അത് ഞാൻ ബാക്ക് സൈഡ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരേ കളറ് വരുന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ല കണ്ടോ. പുറത്തുനിന്ന് നമുക്ക് ഒട്ടും അറിയത്തില്ല കേട്ടോ. അതേ ഷേപ്പിൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഉള്ളിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. ഇപ്പോൾ ഈ ലൈൻ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയുപോലുമില്ല നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കേട്ടോ, ഉൾവശത്ത് നിന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പീസ് അല്ലാതെ വേറെ തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ തടിച്ച് നിൽക്കും. കണ്ടോ, ഉൾവശത്ത് കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഉള്ളിൽ വെച്ചിട്ട് അവസാനിപ്പിക്കുക. വളരെ നീറ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്ന ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ് ചെയ്യാൻ, വളരെ നീറ്റായിട്ടും കിട്ടും. അപ്പം എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും നമുക്ക് കാണാം. താങ്ക്